ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ. പ്രൈസ് ദി ലോർഡ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല ഒരു ദിനം കൂടി കാണുവാൻ കർത്താവ് സഹായിച്ചല്ലോ. ആ ദൈവത്തിന് നന്ദി കരയറ്റുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിന് 24-ാമത്തെ വാക്യം വായിക്കുന്നു. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. ഹല്ലേലൂയ. ഇന്ന് ദൈവവചനം പഠിപ്പിക്കുന്ന, ദൈവവചനം പ്രസംഗിക്കുന്ന, ശുശ്രൂഷകൾ ചെയ്യുന്ന ചിലരെയെങ്കിലും കാണുമ്പോൾ ഒരു സംശയം ഇപ്രകാരം തോന്നാറുണ്ട്: ഈ ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ കൽപ്പനകളും ഇവർക്ക് ബാധകമല്ലയോ എന്ന്. അതിന് കാരണം ഇതാണ്: അവർ പഠിപ്പിക്കുന്നത് അവരുടെ ജീവിതത്തിനകത്ത് പ്രവൃത്തിയിൽ കാണുന്നില്ല. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുകയും അയൽപക്കക്കാരനെ ശത്രുവായി കാണുകയും ചെയ്യുന്നവനെ കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നേണ്ടത്? ഈ വചനത്തിൽ നിന്ന് വളരെ ഘോരഘോരം സ്നേഹത്തെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചും കർത്താവിന്റെ സഹനത്തെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കുകയും കർത്താവിന്റെ കൽപ്പനകളെക്കുറിച്ച്, ഗിരിപ്രഭാഷണത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുകയും ചെയ്തിട്ട് അതിന് നേരെ വിപരീതമായി പ്രവർത്തിച്ചു കാണിക്കുമ്പോൾ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇവര് ചിലപ്പോൾ ദൈവത്തിൽ നിന്ന്, ഈ വചനത്തിൽ നിന്ന് ഒഴിവുകഴിവ് പ്രാപിച്ചവരായിരിക്കും. അതായത് ദൈവം ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരിക്കും അവരെ ശുശ്രൂഷയ്ക്ക് വിളിച്ചത്: നിങ്ങളിത് പഠിപ്പിച്ചാൽ മാത്രം മതി, നിങ്ങളിത് അനുസരിച്ചില്ലേലും കുഴപ്പമില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ദൈവം തന്നിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. എന്നാൽ വചനം ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ച് നോക്കിയപ്പോൾ വചനത്തിനകത്ത് അങ്ങനെ ഒരു ഒഴിവുകഴിവ്, വലിപ്പച്ചെറുപ്പം നോക്കി കൊടുത്തതായിട്ട് എവിടെയും കാണുന്നില്ല. അബ്രഹാം ആയിരുന്നാലും, ഇസഹാക്ക് ആയിരുന്നാലും, യാക്കോബ് ആയിരുന്നാലും, മോശയായിരുന്നാലും, യേശു ആയിരുന്നാലും, പത്രോസ് ആയിരുന്നാലും, പൗലോസ് ആയിരുന്നാലും, ആർക്കായിരുന്നാലും ഒരേ നിയമമാണ് എന്ന് വചനം പരിശോധിക്കുമ്പോൾ കാണുവാനായി കഴിയുന്നു. ഇവർ പഠിപ്പിക്കുക മാത്രമല്ല, ഇവർ പഠിപ്പിച്ചത് അതേപടി പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയും. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമുക്ക് അങ്ങനെ ഒരു സാധ്യത തെളിഞ്ഞു കിട്ടുന്നത്? പ്രിയ ദൈവജനമേ, ഈ വചനം പഠിപ്പിക്കുവാൻ മാത്രമുള്ളതല്ല, ഇത് അനുസരിക്കുവാൻ കൂടിയുള്ളതാണ്. നാം പഠിപ്പിക്കുന്ന വിഷയം അവർ അനുസരിക്കുന്നതിന് മുൻപേ, നാം ഇത് പ്രസംഗിച്ച് കേൾക്കുന്ന വ്യക്തി അത് ഏറ്റെടുക്കുന്നതിന് മുൻപേ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് പ്രസംഗിക്കുന്ന ഞാനും ഇത് കേൾക്കുന്ന അവനും ഒരേ ഇടത്തേക്ക് പോകുവാൻ ഒരേ ആളിന്റെ വരവിനായി കാക്ഷിച്ചിരിക്കുകയാണ്. ഒരേ വചനം വെച്ച് നമ്മെ ന്യായം വിധിക്കുന്ന ആ ന്യായാധിപന്റെ മുൻപിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ നാം ചെന്നു നിൽക്കേണ്ടതാണ് എന്ന് നമുക്കൊരു ഉത്തമ ബോധ്യം വേണം. അങ്ങനെയുള്ളവർ ഇത് പ്രസംഗിക്കുക മാത്രമല്ല, തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തയ്യാറാകും. ഇനി നമുക്കൊരു വലിപ്പമുണ്ട് എന്ന് കരുതി, നാം സഭയുടെ സെക്രട്ടറി ആണെന്ന് കരുതി, പ്രസിഡന്റ് ആണെന്ന് കരുതി, അല്ലെങ്കിൽ സഭാ നേതാവാണെന്ന് കരുതി, എന്റെ കീഴിൽ അനേക സഭകളുണ്ടെന്ന് കരുതി എനിക്ക് എന്തെങ്കിലും ഒഴിവുകഴിവുണ്ടോ? തിരുവചനം പരിശോധിച്ച് നോക്കിയാൽ, ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ദൈവനാമത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 24-ാമത്തെ വാക്യം, അതാണല്ലോ നമ്മുടെ കുറിവാക്യം. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. ആരെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു? ആ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായി കഴിയുന്നു, മോശയെയാണ് ഈ അവനെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ പേരുകൊണ്ട, ഈ വചനത്തിലുടനീളം രേഖപ്പെടുത്തിയിരിക്കുന്ന, ഇന്നും പ്രസംഗിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ മോശ. ഒരു വലിയ പദ്ധതി തന്റെ കയ്യിൽ ദൈവം ഭദ്രമായി ഏൽപ്പിച്ച മോശ, ഉന്നതനായ മോശ, അവനെ ദൈവം കൊല്ലുവാനായി തീരുമാനിക്കുന്നു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണ് അവനെ കൊല്ലുവാൻ തീരുമാനിച്ചത്? ആ ചോദ്യത്തിന് ഉത്തരം നേടിയ ഞാൻ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം
11-ാമത്തെ വാക്യത്തിനകത്ത് 10-ാമത്തെ വാക്യത്തിനകത്ത് ചെന്ന് നിൽക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അവിടെ ഇങ്ങനെ കാണുന്നു, എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യേയുള്ളതും നിങ്ങൾ പ്രമാണിക്കേണ്ടതുമായ എന്റെ നിയമമാവിത്. നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കണം. നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യണം. അത് എനിക്കും നിങ്ങൾക്കും മധ്യേയുള്ള നിയമത്തിന്റെ അടയാളമാകും. തലമുറയായി നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും 8 ദിവസം പ്രായമാകുമ്പോൾ പരിച്ഛേദന ഏൽക്കണം. ഹല്ലേലൂയ. അബ്രഹാമിനോട് ദൈവം ചെയ്തിരിക്കുന്ന ഒരു ഉടമ്പടിയാണ്, ഒരു പ്രമാണമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അബ്രഹാമിനോട് ഇപ്രകാരം പറയുകയാണ്, നിന്റെ സന്തതിയും നിനക്കിനി ഉണ്ടാകുവാനിരിക്കുന്ന സകല സന്തതികളും 8 ദിവസം പ്രായമാകുമ്പോൾ, അവൻ ജനിച്ച് 8 ദിവസം പ്രായമാകുമ്പോൾ അവൻ പരിച്ഛേദന ഏൽക്കണം. അങ്ങനെ ഏൽക്കാത്ത പക്ഷം ദൈവത്തിന്റെ കോപമുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇനി നമ്മുടെ മോശയുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ, മോശയെ കൊല്ലുവാനായി യഹോവ ഭാവിച്ച ആ സമയത്ത് സിപ്പോറ, അതായത് മോശയുടെ ഭാര്യ സിപ്പോറ, അവളൊരു കൽക്കത്തി എടുത്ത് തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് ദൈവത്തിന്റെ കാൽ കീഴിലിട്ടു. നീ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവനെ വിട്ടൊഴിഞ്ഞു. അതായത് തനിക്ക് മകൻ ജനിച്ചിട്ട് അത്രയും ദിവസം മോശ അവന്റെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യുവാൻ തയ്യാറായിരുന്നില്ല. അതവൻ ചെയ്തിട്ടില്ലായിരുന്നു. വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ പേർ കൊണ്ട മോശ തന്റെ കൽപ്പന പ്രമാണിക്കാതിരുന്നത് നിമിത്തം അവനെ കൊല്ലുവാൻ ദൈവം ഇറങ്ങി വന്നു എങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവദാസനെ, നിങ്ങളൊന്ന് തിരിച്ചറിയുക, നമ്മൾ ഈ മോശയേക്കാൾ എത്രയോ താഴെയാണ് എന്നുള്ളത്. ഉന്നതനായ മോശയെ കൊല്ലുവാൻ ദൈവം തയ്യാറായി എങ്കിൽ, പ്രിയ സഹോദര സഹോദരി, ദൈവദാസനെ, നാം ഈ കൽപ്പനയിൽ നിന്ന് ഒഴിവ് കഴിവുള്ളവനല്ല. ഈ ദൈവത്തിന്റെ വചനത്തിനകത്ത് ഇത് പഠിപ്പിക്കുവാൻ മാത്രം എഴുതിയിരിക്കുന്നതല്ല, ഇത് നമുക്ക് പഠിക്കുവാനും നാം അനുസരിക്കുവാനും എഴുതിയിരിക്കുന്നതാണ്. ഇത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് ദൈവദാസന്മാരായ പഠിപ്പിക്കുന്നവരായ നമുക്ക് വേണ്ടിയും കൂടെയുള്ളതാണ്. ആകയാൽ ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. ഇത് എന്റെ ജീവിതത്തിൽ ആദ്യം ഞാൻ പ്രാവർത്തികമാക്കി കാണിക്കും. ഇതെന്റെ ജീവിതത്തിൽ ആദ്യം ഞാൻ പ്രയോഗത്തിൽ വരുത്തും. എന്നിട്ട് ഞാൻ ഇനി പ്രസംഗിക്കുകയുള്ളൂ. അങ്ങനെ നാം തീരുമാനമെടുക്കുന്നു എങ്കിൽ, ഇന്ന് ലോകത്തിൽ ജാതികളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു നിൽക്കുന്ന ദൈവസഭയ്ക്ക്, ദൈവത്തിന്റെ മുഖത്തിന് ഒരു മാന്യതയുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ വചനവും എടുത്ത് ദേശത്തിറങ്ങിയിട്ട് അനുസരിക്കാതെ മറ്റുള്ളവരെ ഉപദേശിച്ച് ഇതിന്റെ കൽപ്പനകൾ തെറ്റിച്ച് ജീവിച്ച് കർത്താവിന്റെ തല കുനിയിപ്പിച്ചത് മതി. ഇന്നു മുതൽ തുടങ്ങി നമുക്കിത് അനുസരിക്കാം, നമുക്കിത് പ്രവർത്തിക്കാം. മോശയേക്കാൾ നാം ഒട്ടും കേമന്മാരല്ല എന്ന് നാം മനസ്സിലാക്കുക. ആയതിനാൽ മോശയെ കൊല്ലുവാൻ പദ്ധതിയിട്ട ദൈവം നമ്മെയും തകർത്ത് കളയുവാൻ ഇടവരും. ആയതിനാൽ ഇത് അനുസരിക്കാം. അനുസരണത്തിൽ നിന്ന് നാം ഒഴിവുകഴിവുള്ളവരല്ല. ആകയാൽ നിങ്ങളും ഇതനുസരിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ, സ്വർഗരാജ്യത്തിൽ ഓഹരിക്കാരായി തീരുവാൻ ഇടവരട്ടെ. ആമേൻ.